കാന്താരി നാളികേരം ചേർത്ത് ഒരു പരിപ്പ് മുരിങ്ങയില കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. പരിപ്പ് ആവശ്യത്തിന് എടുക്കാം. നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു മൺചട്ടിയിൽ മൂടി നിൽക്കുന്ന രീതിയിൽ വെള്ളം എടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് അടുപ്പത്ത് വെക്കേണ്ടത്. നന്നായി തിളച്ച് വെന്ത് വരണം. നമുക്കിനി ആവശ്യമുള്ളത് ചുവന്നുള്ളി, കാന്താരി മുളക്, അതുപോലെ നാളികേരം. ഇവിടെ ഒരു അര മുറി നാളികേരമാണ് എടുത്തിട്ടുള്ളത്. ഇത് പാകത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. പരിപ്പ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പ് ചേർക്കാൻ പാകത്തിന്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇനി വേണ്ടത്. ഒരു പിടി മുരിങ്ങയില കൂടി ചേർത്ത് നേരത്തെ അരച്ച് വെച്ച നാളികേര പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. വേണ്ടവർക്ക് ഉപ്പ് വീണ്ടും ചേർക്കാവുന്നതാണ്. നന്നായി ചൂടായിട്ടുള്ള വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടിക്കാം. അതുപോലെ വറ്റൽമുളകും കൂടി ഇട്ട് കരിയാതെ ഇളക്കിയെടുത്ത് കറിയിലേക്ക് ചേർത്ത് യോജിപ്പിക്കാം. കറി റെഡി.